എല്ലാവർക്കും മറ്റും ബ്ലോഗ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇവിടെ ചെയ്യുന്നത് 1.5 വർഷമായി വൃത്തി കെട്ടി സിമെന്റും ചൊട്ടിക്കുകയും അത് വൃത്തിയാക്കുകയുമാണ്. അപ്പോൾ നമ്മൾ ഇതാണ് ഫ്രിഡ്ജ് വെച്ച് നമ്മളാണ് എന്നിട്ട് ഞാൻ നനയാനും തോന്നി. നമ്മൾ മാസ്ക് ഇട്ടേക്കുന്നത് നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ്. വെച്ചാറായിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ മാസ്ക് ഇട്ടേക്കുന്നത്. നമ്മൾ ഇത് ഗ്ലൗസ് ഇട്ടേക്കുന്നത് പൊള്ളായിരിക്കാൻ വേണ്ടിയാണ്, കൈ പൊള്ള. നമുക്ക് നേരെ വീട്ടിലേക്ക് ഇതാണ് ഫ്രിഡ്ജ് കെട്ടിനകത്ത് മൊത്തം മണ്ണും കുറേ നാളെ ഗ്യാസ് ഉണ്ടായി, കുറേ മണ്ണും ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ക്ലീൻ ചെയ്താണ്. നമ്മുടെ കൈയൊന്നും അഴിക്കാൻ ഗ്ലൗസ് ഉണ്ട്. ഇത് മണ്ണ് തന്നെയാണ്, വേറെ ഒന്നുമില്ല. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ക്ലീൻ ചെയ്ത് നേരെ മൈക്കൊന്ന് മാറ്റി വെക്കും. ഈ വെള്ളമൊക്കെ കഴിച്ച് കൈ എടുക്കണം. ഇവിടെ എല്ലാം ഒന്ന് കൈ എടുക്കണം. അപ്പോൾ നമ്മൾ മൈക്കൊന്ന് മാറ്റിയേക്കാണ്. മൈക്കൊന്ന് മാറ്റി നമ്മൾ മൈക്കൊക്കെ ക്ലീൻ ചെയ്തിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഓസൊന്ന് കുത്താം. പിന്നെ നമുക്ക് ചെറിയ കളയാൻ ഞാനേ ചെറിയൊരു ചകിരി എടുത്തിട്ട് നമ്മൾ പറഞ്ഞെത്തിട്ടുണ്ട്. ചകിരിയൊക്കെ എടുത്ത് കിട്ടി എന്നാ പിടിയണം. എൻ്റെ കൂടെ പിടിച്ചേക്കല്ലേ. നമ്മൾ വെള്ളം ഓണാക്കിയിട്ടുണ്ട്. പക്ഷെ അവിടെ ഒരു ലീക്ക്. അപ്പോൾ അവൻ പോയി പിടിക്കും. പിടിക്കണം പിടിച്ചേക്കും. അപ്പോൾ നല്ല ഇത് ഉണ്ടാവും. മൊത്തം ക്ലീനാണല്ലോ. അവർ നമ്മളിച്ചിരി എംസിയിലൊക്കെ ഒട്ടിച്ചിരുന്നതാണ്. ഇച്ചിരി കുഴപ്പമില്ലാതെ. ഇനി നമുക്കൊരു കാര്യം ചെയ്യണം. ഒന്ന് നിർത്തണം. നമുക്ക് ഇവിടെ ഒരു ഇതുണ്ട് പുറയിൽ, ഒന്ന് മാറ്റിയ വെള്ളം മൊത്തം പോയിട്ടുണ്ട്. നമുക്ക് തിരിച്ച് വെക്കും. ഈ മണ്ണൊന്ന് കളഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വെക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് മാറ്റി നമ്മൾ വെയിൽ വെച്ചിട്ട് ഇനി ദിവസം വന്നാൽ ഞാൻ പോയി പിടിക്കും. അവൻ താഴേന്നും കൂടെ കഴിയണം. അങ്ങോട്ട് പോയോ? ഇല്ല അടിക്കണോ? വേണ്ട വേണ്ട അടിച്ചോളാം. എൻ്റെ ചെരുപ്പൊന്ന് പോയി മുങ്ങിപ്പോയി. നമ്മളൊരു ചെറിയൊരു സൈഡ് എടാ അത് സ്ലോ ആയിട്ട് പറഞ്ഞാൽ സ്ലോ ആയിട്ട് അത്ര സ്പീഡ് ആണ്. നമ്മൾ അവിടുന്ന് ഒരു ഇച്ചിരി വെള്ളം വെള്ളം പോകുന്നുണ്ടോ എന്നാലും കുഴപ്പമില്ല. വാ നീ അന്നേരം നീ അന്നേ നീ ഇത് പിടിച്ചോ. നീ മേളിൽ പിടിച്ചോ മേളിലോട്ടങ്ങ് പോയി. നമ്മൾ വെള്ളം മൊത്തം സ്പീഡ് വേണം തോന്നുന്നു. അല്ലടാ വെച്ച് പൊക്കി അങ്ങ് വെച്ചാൽ മതി. ഞെക്കണ്ട അതിനകത്ത് ഞെക്കണ്ട, മേലോട്ടങ്ങ് വെച്ചിട്ടാൽ മതി. അല്ല മേളിൽ അന്ന് പോയി സ്പീഡാണ് കേട്ടോ. പെട്ടെന്നൊന്നും വേണ്ട. സിമെന്റ് അടിച്ചിട്ടുണ്ട്. ആ സിമെന്റ് വന്ന് നമ്മൾ പോയി എംസാൻ എടുത്തിട്ട് വരാം. എംസാൻ്റെ എടുത്തിട്ടുണ്ട്. നമുക്ക് ചാക്കും കുറച്ച് ക്ലീൻ ചെയ്ത് മണ്ണൊക്കെ കുറച്ച് അവിടെ ഇട്ടിട്ടുണ്ട്. ഈ ഒരു ഇത് വേണം. പിന്നെ നമുക്ക് സിമെന്റ് എടുക്കാം. അപ്പം നമ്മുടെ അളവ് അപ്പം എന്തൊരു പാട്ട് എടുത്താലും അപ്പം അതിനായിട്ടൊരു അളവ് എടുക്കണം. നമുക്ക് മാസ്ക് പക്ഷെ നമ്മൾ മാസ്ക് ഇട്ടിട്ടുണ്ട്. നമ്മൾ ഏതൊരു പാട്ട് എടുത്താലും അതിനകത്തത് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഒന്നും അപ്പം 2 സിമെന്റ് ചെയ്തിട്ടിട്ടുണ്ട്. 2 ഗ്ലാസ് സിമെന്റ് ഇട്ടിട്ടുണ്ട്. ഇത് ഒരു ഗ്ലാസ്സിന് 3 ഗ്ലാസ് വെച്ചാൽ അപ്പോൾ 1 ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. ഞാൻ 6 ഗ്ലാസ് ഇല്ല. ഇനി 2 ഗ്ലാസ് 4 ഗ്ലാസ്
ഗൈസ് നമ്മൾ 5 ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. 6 ഗ്ലാസ് ഇട്ടിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഇത്രയും പോരാ. 4 ഇനി 2 എണ്ണം കൂടെ ഇടാം. 1 2 ഒന്നുകൂടെ ഇടാം. ഇത്രയും പോരാ, അതുകൊണ്ടാണ് 3 എണ്ണം ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇത് 9 എണ്ണം ഇടാം. 1 2 3 4 5 6 7 8 ഇട്ടിട്ടുണ്ട്. നമ്മൾ കൈവച്ച് ഗ്ലൗസ് ഉണ്ടായതുകൊണ്ടല്ലേ കൈവച്ച് വഴച്ചാൽ മതി. നമ്മൾ നല്ല വെച്ചിട്ടുണ്ട്. ഈ എൽസാൻ്റെ ഇതായിട്ടൊന്ന് പഠിക്കും. ഇത് മണ്ണല്ല ഐസ്. ഇവിടെ ഇങ്ങനെ ഇരുന്നിരുന്നിട്ട് ഒരു കളർ മാറി. നമുക്ക് ഒരു ഒരെണ്ണം കൂടെ ഇടാം. കറക്റ്റാവാൻ വേണ്ടിയാണ്. ഇനി പോയി വെള്ളം എടുത്തിട്ട് നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. ഗ്ലൗസ് ഇല്ലെങ്കിൽ കരണ്ടി അങ്ങനെ എന്തെങ്കിലും ഒക്കെ ചെയ്യാവുള്ളൂ. പിന്നെ ഗ്ലൗസ് ഉണ്ടായതുകൊണ്ടാണ് ഗ്ലൗസ് ഇട്ട് ചെയ്യുന്നത്. കരണ്ടി ഇല്ല, അതുകൊണ്ടാണ് ഗ്ലൗസ് ഇട്ടിരുന്നത്. ഇതാണ് നമ്മുടെ കരണ്ടി. നമ്മുടെ കരണ്ടി നമുക്ക് ഇതിനകത്ത് എല്ലായിടത്തും ഇങ്ങനെ ആദ്യം ചെറിയ സ്ഥലത്തിട്ട് നമ്മൾ ചെറുതായിട്ട് ഇടാൻ പോവാണ്. നമ്മൾ ആദ്യത്തെ ഇട്ടിട്ടുണ്ട്. നമ്മളെല്ലാം തേക്കണം. നമ്മളെ തേക്കാൻ അത് തന്നെ ഇനി ഒന്നുകൂടെ അത്രയായിട്ട് കിടക്കുന്നു. പിന്നെ അടുത്ത് കറക്റ്റ് വരുമോ? അതിനകത്ത് വെള്ളം ഉണ്ടായതുകൊണ്ട് കറക്റ്റ് നമ്മുടെ കൈ തന്നെ മതി. നമ്മൾ തടി ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇനി നമുക്ക് ഈ ഗ്ലൗസ് ഒരു പറ്റാം. ആ ഗ്ലൗസ് ഇനി ഒരു കാര്യത്തെ ഗ്ലൗസില്ല. അപ്പം വേണ്ട അവളെല്ലാം ചേർത്തുണ്ടെങ്കിൽ നമുക്ക് ചേർച്ചൊന്നും കറക്റ്റില്ല. ചെറുതായിട്ടൊന്നും ലെവലാക്കി എടുക്കാം. പക്ഷെ ഇവിടെ ഇച്ചിരി സിമെൻറ്റ് കൂടിപ്പോയി. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കുറച്ച് ഉണ്ടെങ്കിൽ എടുക്കാം. പക്ഷെ തുള്ളി കിടപ്പുണ്ട്, കുഴപ്പമില്ല. അത് കുഴപ്പമില്ല. ഇത്ര കഴിവാണ് നമ്മുടെ. ഇപ്പോൾ ഇത് ഉണങ്ങിയിട്ട് ബാക്കി പരിപാടി ഉണങ്ങി കഴിക്കണം. അപ്പോൾ നാളത്തെ ഇപ്പം 24 hours നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം എല്ലാം ഉണങ്ങിയിട്ടുണ്ട്. അവിടെ കാണുമ്പോൾ അറിയാം എല്ലാം ഉണങ്ങി. എല്ലാം ഉണങ്ങിയിട്ടുണ്ട്. അപ്പം ഉണങ്ങി ഇനി നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് വേണം.
അപ്പം ലംബോയുടെ മീനുകളിപ്പം പൂർണ്ണം വലുതായി കല്ലുറച്ചിട്ട്. അപ്പം അതിനെ മാത്രം ഞാൻ കിട്ടുന്നു. ബാക്കി മീനെ മീറ്റിനെല്ലാം നമ്മൾ കാണിക്കും. ഇവിടെ ഇപ്പോൾ ആകെ ഒരു മീനേ ഉള്ളൂ. ഇതെല്ലാം പോയി. നമ്മളിവിടെ നിന്ന് വെള്ളം നിറഞ്ഞിട്ടാണ്. നമ്മൾ ഇനി ഇവിടെ ഇതിൻ്റെ അടികളോട് വെച്ച കുഴപ്പമില്ല. നമ്മുടെ വെള്ളം ഇതിനകത്തൂടെ കയറി ഞാൻ ലൈഫെല്ലാം പറഞ്ഞു. വെള്ളം വരുന്നുണ്ടായി. അപ്പം ഈ വെള്ളം മടിയിൽ നിന്ന് വരുന്നത് നമ്മുടെ കാലൊന്ന് ഇവിടെ നിന്ന് ഇതൊന്ന് കഴിയാൻ വേണ്ടിയിട്ടൊക്കെയാണ്. അപ്പം തെളിഞ്ഞ വെള്ളം കുഴപ്പമില്ല. വെള്ളം പെട്ടെന്ന് വെള്ളം പറഞ്ഞിട്ടാണ്. പക്ഷെ ഇപ്പം 5 മിനിറ്റ് ആയിട്ടാണ് വെള്ളത്തിൽ കൊണ്ടിട്ട്. അതാണ് നമ്മുടെ ആദ്യത്തെ ആ കുഞ്ഞിപ്പോൾ വലുതായ ബാക്കിയെല്ലാം പോയി അയച്ചു. ഈ ഫ്രിഡ്ജൊട്ടിക്കകത്ത് ആദ്യമേ കൊണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ കണ്ടീഷനൊക്കെ എല്ലാം ചെയ്തായിരുന്നു. ഇതിനകത്ത് നമ്മൾ കല്ലുപ്പും അതല്ല മീനെ ഇട്ടിട്ട് നമ്മളിപ്പോൾ പാത്രത്തിൽ കിടക്കുന്നതുകൊണ്ടാണ് അയച്ചു. ഇപ്പോൾ ഞാൻ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. ഇപ്പം 5 മിനിറ്റ് ആയി. അപ്പോഴത്തേക്ക് നമുക്ക് എൻ്റെ ഇവിടെ ഫ്രിഡ്ജൊട്ടിക്കകത്ത് ഇടയ്ക്കൊരു ഇതുണ്ട്. അത് കയറി കുടിയാണ്. അപ്പം അത് കുറേ ഈ പായലിൻ്റെ വേസ്റ്റ് വരും. എന്നുവെച്ചാൽ അതിനുള്ള ഇത് വരും. ഞാൻ പോയേ കല്ലുപ്പും അതിൻ്റെ മരുന്നൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് മരുന്നിപ്പോൾ അത് തീർന്നതാണ്. അപ്പം ഞാൻ ചോദിച്ചെടുത്തിട്ടുണ്ട്. കുഴപ്പമില്ല. കാരണം ഇതാണ് പൊട്ടാഷ്യം ഇവിടെ അയക്കാതെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയല്ല. അങ്ങനെയാണ് ഇത്ര മതി. പുറത്തിട്ട് അത് മതി. കുറച്ച് കുഴപ്പമില്ല മാറും. പിന്നെ കല്ലുപ്പ് എല്ലാത്തിനും നല്ലതാണ്. അത് മഴ കണക്കുന്നത് മീനൊന്നും കുഴപ്പം പറ്റത്തില്ല. ഇപ്പോൾ ഒരു ദിവസം ഇട്ടിട്ടും ചെയ്യാം. എങ്ങനെയാണെങ്കിലും ചെയ്യാം. ഇപ്പം ഇച്ചിരി 2 ടേബിൾ സ്പൂൺ കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. ഇതിനാകുമ്പോൾ ഇച്ചിരി കൂടെ കൂട്ടിയോ. എന്നിട്ട് നമ്മൾ അടച്ചിട്ട് ഇവിടെ വല എടുക്കണം. വല എടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കാം. പക്ഷെ കല്ലുപ്പ് അത്ര നമ്മൾ എങ്ങനെ ആയാലും ഇട്ട് കൊടുത്താൽ മതി. 2 കൂടെ ഒരുമിച്ചിട്ട് കല്ലുപ്പ് മിക്സ് ചെയ്തിട്ട് എടുത്താലും കുഴപ്പമില്ല. പക്ഷെ ഇപ്പോൾ അത് മിക്സ് ആയിട്ടുണ്ട്. അത് കുഴപ്പമില്ല. ചില തരത്തിൽ പറ്റിയിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അഴുക്കൊക്കെ വലിച്ചെടുക്കും. അപ്പോൾ ചില മണ്ണിന് അത് ഉണ്ടെങ്കിൽ ഇറങ്ങട്ടെ. ഇതിനകത്ത് കുറച്ചുണ്ടായിരുന്നു പോട്ടെ. അപ്പോൾ അത് മതി. നമ്മുടെ കയ്യിലൊക്കെ കുഴപ്പമില്ല. തൊപ്പിട്ട് കഴിയാൻ പോകും. അപ്പോൾ നമ്മൾ ഇതാണൊക്കെയുള്ള വീഡിയോ കാണാൻ വേണ്ടി ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ നിൽക്കുക. അപ്പം നമ്മുടെ അടുത്ത വീഡിയോ കാണാം.